ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു അടിപൊളി സ്പൈസി ഞണ്ട് കറിയാണ്. കറി റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് തന്നെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്നങ്ങ് പൊടിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ഫുള്ള് വെളുത്തുള്ളി അടിച്ചിട്ടുണ്ട്, ഒരു ടീസ്പൂൺ വലിയ ചീരകം, അര ടീസ്പൂൺ ചെറിയ ചീരകം, ചെറിയ കഷ്ണം ഇഞ്ചി, ഇതെല്ലാം കൂടെ കുറച്ച് വെള്ളവും ചേർത്തൊന്നങ്ങ് പൊടിച്ചെടുക്കാം. ഒരു പാനിലോട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർത്ത് കുടിച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നേരത്തെ നമ്മൾ അടിച്ചു വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, ജീരകത്തിൻ്റെയൊക്കെ പേസ്റ്റ് ഇല്ലേ, അതുകൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ ഇത് മിക്സ് ചെയ്ത് കൊടുക്കാൻ, അല്ലെങ്കിൽ കരിഞ്ഞു പോകാനൊക്കെ ചാൻസ് ഉണ്ട്. പിന്നെ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഈ ഒരു കറിക്ക് വെളിച്ചെണ്ണ എടുക്കലാണ് നല്ലത്, അപ്പോഴാണ് നല്ല മണവും നല്ല ടേസ്റ്റൊക്കെ ഉണ്ടാകുക. ഇനി നമുക്കിതിലോട്ട് ഉള്ളി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 3 മീഡിയം സൈസ് ഉള്ളി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് ഒന്നങ്ങ് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലോട്ട് കുറച്ച് ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 10-12 ചെറിയുള്ളി അടിച്ചിട്ടുണ്ട്. ചെറിയുള്ളി കുറച്ച് കൂടുതൽ എടുത്താലും പ്രശ്നമൊന്നുമില്ല, ഈ ഒരു കറിക്ക് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഉള്ളിയൊക്കെ ഒന്ന് നന്നായിട്ട് വഴണ്ടി വരുന്ന ടൈമിൽ ഇതിലോട്ടുള്ള പൊടികളൊക്കെ ഒന്നങ്ങ് ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല, ഇതെല്ലാം ചേർത്തൊന്നങ്ങ് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലോട്ട് കുറച്ച് കറിവേപ്പില, 1/2 ടീസ്പൂൺ വറ്റൽമുളക് പൊടിച്ചത് കൂടെ ചേർത്തൊന്നങ്ങ് വഴറ്റി കൊടുക്കാം. ഇതൊന്നങ്ങ് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലോട്ട് തക്കാളി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2 മീഡിയം സൈസുള്ള തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. ഇതൊന്ന് മിക്സ് ചെയ്ത് നന്നായിട്ട് തക്കാളി വെന്തൊടിഞ്ഞ് വരുന്നത് വരെ ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഞാനിവിടെ 1 കിലോ ഞണ്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. ഇതിനെ ആ കറിയിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കറി ഇവിടെ നന്നായിട്ട് തക്കാളിയൊക്കെ നന്നായിട്ട് കുക്കായിട്ടുണ്ട്, അതേപോലെ എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഞണ്ട് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് ഇതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇതിലിപ്പോൾ നമ്മൾ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇപ്പം ഞണ്ടിന് ആവശ്യത്തിനുള്ള വെള്ളം വരും, വേണമെങ്കിൽ കുറച്ച് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ ഞണ്ട് കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി ഇതിലോട്ട് 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടെ ചേർത്ത് ഒന്നങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ നമ്മുടെ സ്പൈസിയും ടേസ്റ്റി ആയിട്ടുള്ള ഞണ്ട് കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്യുന്ന സമയത്ത് ഫീഡ്ബാക്കൊക്കെ അറിയിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ, ബൈ.